നമ്മുടെ സർവീസ് സെൻ്ററിൽ സർവീസിന് കൊണ്ടുവന്ന ജാക്കിയാണിത്. എനിക്ക് തോന്നുന്നു വാങ്ങിയിട്ട് 2-3 മാസമുള്ളതെന്നാണ് അവർ പറഞ്ഞത്. ഇതിങ്ങനെ അഴിച്ച് പറിച്ച് പീസാക്കിയിട്ടാണ് ഇത് നമ്മുടെ സർവീസ് സെൻ്ററിൽ കൊണ്ടുവന്നത്. അപ്പോൾ ചോദിച്ചപ്പോൾ എന്താണ് ഇതിങ്ങനെ കൊണ്ടുവന്നതെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് അത് ഞങ്ങൾ പെട്ടെന്ന് തന്നെ കംപ്ലയിൻ്റ് ആയപ്പോൾ നമ്മളതൊന്ന് അഴിച്ച് റിപ്പയർ ചെയ്യാൻ ശ്രമിച്ചതാണ്. അപ്പോൾ അഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ വാഷറും കാര്യങ്ങളും ഒന്നും വേറെ വാങ്ങിക്കാൻ കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ 2-3 മാസമായ സാധനങ്ങളുടെ വാഷർ സാധാരണഗതിയിൽ കംപ്ലയിൻറ്റ് വരാറില്ല. ഒരു പക്ഷേ ഇതിൽ ഓൾഡ് സ്റ്റോക്ക് ആയിട്ടാണെങ്കിൽ ഒരു പക്ഷേ ചെറിയ ലീക്ക് കാണിച്ചേക്കാം. എന്നാലും അത് പണി മുടക്കുന്നത് വേറെ വല്ല കാരണം കൊണ്ടായിരിക്കുന്നത് നമ്മുടെ ടെക്നീഷ്യൻ പറഞ്ഞത്. അത് ചിലപ്പോൾ നിസ്സാരമായിട്ട് എന്തെങ്കിലും അഴിക്കുകയോ മുറിക്കുകയോ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുകയോ ചെയ്താൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ഇതിപ്പോൾ 3 മാസം കൊണ്ട് അവർ അതിനെ ഫുൾ സർവീസിലേക്ക് എത്തിച്ച്. അപ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അതിൻ്റെ എക്സ്പേർട്ടിനെ കാണിക്കുകയാണെങ്കിൽ ഇത്തരം തലവേദനകളൊക്കെ ഒഴിവാക്കി എടുക്കാൻ പറ്റും.